മുക്ക നഗരസഭയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായി. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ഒരു മുന്നണിയും അംഗങ്ങളെ നിർദ്ദേശിക്കാത്തതിനാൽ ബാക്കിയുള്ള 5 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലെ വനിതാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പാണ് പൂർത്തിയായത്. വ്യക്തമായ ഭൂരിപക്ഷമില്ലാതെ ഇടതുമുന്നണി ഭരിക്കുന്ന മുക്ക നഗരസഭയിലാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ചും അനിശ്ചിതത്വം തുടരുന്നത്. തിങ്കളാഴ്ച നടന്ന തിരഞ്ഞെടുപ്പിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ വനിതാ സംവരണ വിഭാഗത്തിലേക്ക് ആരും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാതിരുന്നതിനാൽ ബാക്കിയുള്ള വികസനകാര്യം, ക്ഷേമകാര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലെ വനിതാ സംവരണ വിഭാഗത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് മാത്രമാണ് പൂർത്തിയാക്കാനായത്. ഈ 5 വിഭാഗത്തിലും ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എ കല്യാണിക്കുട്ടിയാണ് വിജയിച്ചത്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അശ്വനി സനൂജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വസന്തകുമാരി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എം വി രജനി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പ്രജിത പ്രദീപ് എന്നിവർ വിജയിച്ചു. ഇന്ന് നടപടികൾ ധനകാര്യ എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും വനിതാ സംവരണം തിരഞ്ഞെടുപ്പാണ് നടന്നിട്ടുള്ളത്. അതിൽ 5 സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നടന്നിട്ടുള്ള വനിതാ സംവരണ തിരഞ്ഞെടുപ്പിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുകയാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ആരും തന്നെ മത്സരമില്ലാത്തതിൻ്റെ ഭാഗമായി ആ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഭൂരിഭാഗവും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും ഇപ്പം ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഇനി തെരഞ്ഞെടുപ്പ് നടന്നാലുള്ള മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെൽഫെയർ പാർട്ടി അംഗങ്ങൾ UDF സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തപ്പോൾ ചെയർമാൻ വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിലേതുപോലെ BJP അംഗങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാതെ മാറി നിൽക്കുകയായിരുന്നു. വെൽഫെയർ പാർട്ടി UDFന്റെ കൂടെ നിന്ന് വോട്ട് ചെയ്തതാണ്, BJP ഈ തെരഞ്ഞെടുപ്പിന് വിട്ടുനിന്നതാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ വനിതാ സംവരണം ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് ഇനി ബുധനാഴ്ച നടക്കുമെന്ന് വരണാധികാരി മായ അറിയിച്ചു. CTV പ്രാദേശിക വാർത്ത മുക്കം.